ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. അമ്മ ഇത്രയും മരുന്ന് കഴിക്കണ്ടെന്നാ എനിക്ക് തോന്നുക. ഇല്ല, ഞാൻ കഴിക്കില്ല. ഈ വേദനയൊന്നും എനിക്കൊരു പ്രശ്നമല്ല. വേദനകള് എത്ര അനുഭവിച്ചോളാ, അതെല്ലാം മനസ്സിന്റെ വേദനകളാണെന്ന് മാത്രം. ഞാൻ അത്ഭുതകരമായിട്ട് അതിന്ന് രക്ഷപ്പെട്ട. അമ്മ വന്ന് എന്നെ പിടിച്ച് മാറ്റിയില്ലായിരുന്നെങ്കിൽ അവനെന്നെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് പോവായിരുന്നു. അങ്ങനെ ഒന്നും സംഭവിക്കില്ല മോനെ. എന്റെ ഋതുമോള് ഭാഗ്യവതിയാ. ഋതിക മേഡത്തിന്റെ ജീവിതത്തോടൊപ്പം സ്വന്തം അമ്മ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആ ഭാഗ്യം പൂർണ്ണമായേനെ. എന്ത് ചെയ്യാൻ പറ്റും? അമ്മയില്ലാതെ വളരാനും അമ്മയെ കൂടാതെ ജീവിക്കാനോ എന്റെ മോളുടെ വിധി. എന്റെ മകളെ മനസ്സ് നിറഞ്ഞൊന്ന് കാണാൻ പോലും എനിക്കൊന്നും പറ്റുന്നില്ലല്ലോ ഭഗവാനെ. അമ്മ വിഷമിക്കാതെ. അമ്മയും മകളും ഒരുമിച്ച് ജീവിക്കാനുള്ള സാഹചര്യമൊക്കെ വൈകാതെ തന്നെ ഉണ്ടാവും. അമ്മ സമാധാനായിട്ടിരിക്കെ. അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും എനിക്കിപ്പോ ഇല്ല മോനെ. മോനെ, നമ്മൾ എങ്ങനെയാ പോകുന്നത്? അമ്മയെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നൂടാ. ഞാനേ ബൈക്ക് എടുത്തില്ല, സാറിന്റെ കൂടെ കാറിലാ വന്നേ. നമുക്കേ ഒരു ടാക്സി വിളിക്കാം. ആരാ മോനെ? അമ്മയുടെ മോള് ഋതിക മേഡം. ഹലോ രാജു, എത്ര നേരമായിട്ട് ഞാൻ ട്രൈ ചെയ്യുന്നു, കിട്ടുന്നുണ്ടായിരുന്നില്ല. അയ്യോ, ഞാൻ നിൽക്കുന്നിടത്തെ റേഞ്ചിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അവിടെ എന്തായി രാജു? ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഏയ് കുഴപ്പമൊന്നുമില്ല മേഡം. അമ്മയുടെ കൈമുട്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. രാജു, ആ അമ്മയോടൊപ്പം ചാരിറ്റി ഫണ്ട് കളക്ട് ചെയ്തിടുന്ന കുട്ടികള് എന്നോടൊപ്പം ഉണ്ട്. അവർക്ക് ആ അമ്മയോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന്. ശരി, അപ്പൊ ഞാൻ ഫോൺ സ്പീക്കറിലാണ്. കുട്ടികളോട് സംസാരിച്ചോളം പറയേ. ഒരു മിനിറ്റ് സംസാരിക്കേ. ആന്റി, ആന്റിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? വേദനയുണ്ടോ ആന്റി? ആന്റി എന്റെ അടുത്തുണ്ട് മക്കളെ. ആന്റിക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഹാപ്പി ആയിട്ടിരിക്കെ. ഋതിക മാഡം. ഹലോ. ഞാൻ അമ്മയെ അവരുടെ വീട്ടിൽ നിന്ന് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ ഓഫീസിലേക്ക് വരാം. ഈ കുഞ്ഞുങ്ങളെ ഇനി ഞാൻ വെയിലത്ത് ഫണ്ട് കളക്ട് ചെയ്യാൻ വിടുന്നില്ല. അവർക്ക് ഞാനൊരു വലിയ ഫണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് ആ അമ്മയോട് പറഞ്ഞേക്ക്. ശരി മാഡം. എന്റെ മോൾക്കും എന്നെയും പ്രതാപേട്ടനെയും പോലെ കനിവും കാരുണ്യവും ഒക്കെ ഉണ്ട്. എനിക്കതറിഞ്ഞാ മതി. ദൈവത്തിന് നന്ദി, സന്തോഷം. അകലേ നോവിനാലേ